ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു എഡ്യു ഹെൽപ്പ് ഓൺലൈൻ ക്ലാസ്സസ്. 2ാം ക്ലാസ്സിലെ ഇംഗ്ലീഷിൽ ഇന്നത്തെ ഓൺലൈൻ ക്ലാസ് കൂട്ടുകാരെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, കാട്ടിൽ തീ പിടിച്ചപ്പോൾ പക്ഷികളും മൃഗങ്ങളുമെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയാണ് രക്ഷപ്പെടാൻ വേണ്ടി, അല്ലേ? മദർ സ്പാരോയും ഇത് കണ്ടു. അപ്പോൾ മദർ സ്പാരോ തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് വിചാരിച്ച് അതിവേഗം കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക്, നീം ട്രീയിലെ കൂടിനടുത്തേക്ക് പറന്നു പോവുകയാണ്. പക്ഷേ മദർ സ്പാരോയ്ക്ക് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? തീ പിടിക്കുന്നതിന് മുമ്പ് തൻ്റെ കൂടിൻ്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ? ചിത്രത്തിലേക്ക് നോക്കിക്കേ, എന്താണ് സംഭവിക്കുന്നത്? തീ ഇങ്ങനെ വലുതായി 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 നീം ട്രീയെ ഇപ്പോൾ വിഴുങ്ങാൻ പാകത്തിന്, അല്ലേ, റെഡിയായിട്ട് നിൽക്കുകയാണ്. നീം ട്രീയുടെ അടുത്തേക്കും തീ എത്തിക്കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? പറക്കാനാവുന്നുണ്ടോ? ഇല്ല. അമ്മക്കുരുവി എത്തിയോ? എത്തിയിട്ടുമില്ല, അല്ലേ? അപ്പോൾ എന്ത് സംഭവിക്കും നമ്മുടെ ലിറ്റിൽ സ്പാരോസിന്? നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം, അല്ലേ? The fire grabbed the neem tree with its red hot hands. It's so hot. I am burning. I can't bear it. The fire began to eat up the tree. The flames climbed up and up. Kee, kee, kee. The birds in the nest cried aloud. Poor little birds. How can I save them? The tree thought. Oh fire, take me, leave the little ones. The neem tree begged to the fire. Sorry, I can't stop burning. The fire grew stronger and stronger. എന്താണ് ഇവിടെ സംഭവിച്ചത്? The fire grabbed the neem tree with its red hot hands. തീ അതിൻ്റെ ചുവന്ന കൈകൾ കൊണ്ട് നീം ട്രീയെ ഇങ്ങനെ വലിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്, വിഴുങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ തീ നീം ട്രീയിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറ്റ്സ് സോ ഹോട്ട്, ഭയങ്കര ചൂടാണ്. ഐ ആം ബേണിങ്, ഞാൻ കത്തിക്കൊണ്ടിരിക്കുകയാണ്, ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഐ കാൺട്ട് ബെയർ ഇറ്റ്, ഈ ചൂട് എനിക്ക് സഹിക്കാനേ കഴിയുന്നില്ല. ദ ഫയർ ബിഗാൻ ടു ഈറ്റ് അപ്പ് ദ ട്രീ. തീ നീം ട്രീയെ തിന്നാനായിട്ട് അങ്ങനെ മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ദ ഫ്ലെയിംസ് ക്ലൈംഡ് അപ്പ് ആൻഡ് അപ്പ്. തീജ്വാലകൾ മുകളിലേക്ക് കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടെ കേൾക്കുന്ന ശബ്ദം? കീ കീ കീ. നമ്മുടെ പക്ഷിക്കുഞ്ഞുങ്ങളുടെ, അല്ലേ, ലിറ്റിൽ സ്പാരോസിൻ്റെ കരച്ചിലാണ്. തീയുടെ ചൂട് സഹിക്കാനാവാതെ, രക്ഷപ്പെടാനാവാതെ അവർ പേടിച്ച് കരയുകയാണ്. ദ ബേർഡ്സ് ഇൻ ദ നെസ്റ്റ് ക്രൈഡ് അലൗഡ്. പക്ഷിക്കുഞ്ഞുങ്ങൾ കൂട്ടിൽ നിന്നും ഒച്ചത്തിൽ കരഞ്ഞു. പൂവർ ലിറ്റിൽ ബേർഡ്സ്, പാവം പക്ഷിക്കുഞ്ഞുങ്ങൾ. ഹൗ ക്യാൻ ഐ സേവ് ദം? എങ്ങനെ എനിക്ക് ഈ പക്ഷിക്കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ സാധിക്കും? ദ ട്രീ തോട്ട്. നീം ട്രീ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ പക്ഷിക്കുഞ്ഞുങ്ങളെ മദർ സ്പാരോ നീം ട്രീയെ ഏൽപ്പിച്ചിട്ടാണ് കാട്ടിലേക്ക് ഭക്ഷണം തേടിപ്പോയത്, പഴങ്ങൾ തേടിപ്പോയത്, അല്ലേ? പക്ഷേ ആകസ്മികമായി എന്ത് സംഭവിച്ചു? കാട്ടിൽ തീ പിടിച്ചിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ടത് ആരുടെ കടമയാണ്? നീം ട്രീയുടെ കടമയാണ്, അല്ലേ? പക്ഷേ നീം ട്രീ എങ്ങനെ രക്ഷിക്കും? ഓ ഫയർ, ടേക്ക് മീ, ലീവ് ദിസ് ലിറ്റിൽ വൺസ്. നീ എന്നെ വിഴുങ്ങിക്കോ, എന്നെ കത്തിച്ചോ, പക്ഷേ ഈ പാവം പക്ഷിക്കുഞ്ഞുങ്ങളെ നിനക്ക് വെറുതെ വിട്ടുകൂടെ? ദ നീം ട്രീ ബഗ് ടു ദ ഫയർ. നീം ട്രീ തീയുടെ കാല് പിടിച്ച് കേണപേക്ഷിക്കുകയാണ് ഈ പക്ഷിക്കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി. സോറി, ഐ കാൺട്ട് സ്റ്റോപ്പ് ബേണിങ്. എനിക്ക് രക്ഷിക്കാൻ സാധിക്കില്ല, എനിക്ക് തീ കത്താതെ കഴിയത്തില്ല. ദ ഫയർ ഗ്രൂ സ്ട്രോങ്ങർ ആൻഡ് സ്ട്രോങ്ങർ. തീ കൂടുതൽ ശക്തിയോടെ മുകളിലേക്ക് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ പാഠഭാഗത്തിൻ്റെ ആശയം മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിൽ പോകാം. റീഡ് യുവർ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 54 ആൻഡ് ഫൈൻഡ് ഔട്ട് ദ മിസ്സിംഗ് ലെറ്റേഴ്സ്. നമ്മളിപ്പോൾ വായിച്ച പാഠഭാഗം ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ ചില പ്രധാനപ്പെട്ട വാക്കുകളുടെ ചില സ്പെല്ലിങ്സ് ഇവിടെ മിസ് ചെയ്തിരിക്കുകയാണ്. കൂട്ടുകാർ ഈ പാഠഭാഗം വായിച്ച് ഈ മിസ് ചെയ്തിരിക്കുന്ന
വാക്കുകളുടെ സ്പെല്ലിങ്സ് കണ്ടെത്തി അവിടെ പൂരിപ്പിക്കുക. അതുപോലെ തന്നെ ഈ വാക്കുകൾ ഈ പാഠഭാഗത്ത് അണ്ടർലൈൻ ചെയ്യുകയും ചെയ്യുക. ഓക്കെ. നെക്സ്റ്റ് ആക്ടിവിറ്റി 6 ഇൻ അവർ ടെക്സ്റ്റ് ബുക്ക്. നമ്മുടെ പാഠപുസ്തകത്തിലെ 66-ാം പേജിലുള്ള 6-ാമത്തെ ആക്ടിവിറ്റിയാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. നോക്കിക്കേ. ദ ഫയർ റോസ് ഹയർ ആൻഡ് ഹയർ. തീ ഉയരത്തിലേക്ക് പടർന്നിരിക്കുകയാണ്. ദ ഹോട്ട് ഫ്ലെയിംസ് റീച്ച് നിയർ ദ നെസ്റ്റ്. തീയുടെ ചൂടായ ജ്വാലകൾ നമ്മുടെ പക്ഷിക്കുഞ്ഞുങ്ങളുടെ കൂടിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ദ ലിറ്റിൽ ബേർഡ്സ് വോക്കപ്പ്. പക്ഷിക്കുഞ്ഞുങ്ങൾ കൂട്ടിൽ നിന്നും എണീറ്റു. ദേ ലുക്ക് ഔട്ട് ഓഫ് ദ നെസ്റ്റ്. കൂട്ടിൽ നിന്നും അവർ പുറത്തേക്ക് നോക്കുകയാണ്. മദർ മദർ ദേ ക്രൈഡ് അലൗഡ്. അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അവർ ഉച്ചത്തിൽ കരയുകയാണ്. ബട്ട് മദർ സ്പാരോ ഹാഡ് നോട്ട് എറ്റ് റിട്ടേൺഡ്. പക്ഷേ മദർ സ്പാരോ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ദ ലിറ്റിൽ ബേർഡ്സ് വെർ അഫ്രൈഡ്. പക്ഷിക്കുഞ്ഞുങ്ങൾ പേടിച്ചിരിക്കുകയാണ്. വാട്ട് ഡിഡ് ദേ തിങ്ക്? അവരെന്തായിരിക്കും ചിന്തിക്കുക? റൈറ്റ് ദ തോട്ട്സ് ഓഫ് ദ ലിറ്റിൽ ബേർഡ്സ്. ആ സമയത്ത് ആ പക്ഷികളുടെ ചിന്ത എന്താണോ അതാണ് നമുക്കിവിടെ എഴുതേണ്ടത്. തോട്ട്സ് ഓഫ് ദ ലിറ്റിൽ ബേർഡ്സ്. പക്ഷിക്കുഞ്ഞുങ്ങളുടെ മനസ്സിലുള്ള ചിന്ത. തീ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടാൻ മാർഗമില്ല. മദർ സ്പാരോ കൂടെയില്ല. അപ്പോൾ ഈ പക്ഷിക്കുഞ്ഞുങ്ങളുടെ മനസ്സിലുള്ള ചിന്ത എന്തായിരിക്കും? അന്ന് കൂട്ടുകാർക്ക് എഴുതാൻ പറ്റുമല്ലേ? ഒന്ന് ശ്രമിച്ച് നോക്കുക എല്ലാവരും കേട്ടോ. ഓക്കെ. എങ്ങനെയാണ് തോട്ട്സ് എഴുതേണ്ടത്? ഇവിടെ ഒരു തുടക്കം തന്നിട്ടുണ്ട്. തോട്ട്സ് ഓഫ് ദ ലിറ്റിൽ ബേർഡ്സ് എന്ന് പറഞ്ഞിട്ട്. മദർ ഈസ് നോട്ട് ഹിയർ. അമ്മ ഇവിടെ ഇല്ല അല്ലേ? ഇനി ബാക്കി നമ്മൾ കൂട്ടിച്ചേർക്കണം. നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാമല്ലേ എങ്ങനെ എഴുതണ്ടേന്ന്. വെർ ഈസ് അവർ മദർ? ഞങ്ങളുടെ അമ്മ എവിടെ? വൈ ഈസ് ഷീ സോ ലേറ്റ്? എന്തുകൊണ്ടാണ് അമ്മ ഇത്ര വൈകുന്നത്? ഓ വി കാൺ സീ എനിത്തിങ് എക്സെപ്റ്റ് ഹോട്ട് യെല്ലോ ഫ്ലെയിംസ്. മഞ്ഞ തീനാളങ്ങളല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും കാണാൻ കഴിയുന്നില്ല. മദർ വി കാൺ ബെയർ ദിസ് ഹോട്ട്. തീയുടെ ഈ ചൂട് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഓ മദർ പ്ലീസ് കം. അമ്മേ ദയവ് ചെയ്തു വാ. ആൻഡ് സേവ് us. ഞങ്ങളെ രക്ഷിക്ക്. വി ആർ ഇൻ ഡേഞ്ചർ. ഞങ്ങൾ വലിയ അപകടത്തിലാണ്. വിൽ എനിവൺ ഹെൽപ്പ് us? ആരെങ്കിലും ഞങ്ങളെ സഹായിക്കുമോ? വാട്ട് വിൽ വി ഡു? നമ്മൾ ഇനി എന്ത് ചെയ്യും? നീം ട്രീ പ്ലീസ് ഹെൽപ്പ് us. നീം ട്രീ ദയവ് ചെയ്ത് ഞങ്ങളെ സഹായിക്കുക. ആൻഡ് സേവ് ഫ്രം ദിസ് ഡേഞ്ചർ. ഈ അപകടത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കൂ. ഹെൽപ്പ് ഹെൽപ്പ് കീ കീ. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പക്ഷിക്കുഞ്ഞുങ്ങൾ കരയുകയാണ്. ഇപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയ രീതിയിൽ ഒരു തോട്ട്സ് എഴുതാം. കൂട്ടുകാർക്ക് ഇതിലും വ്യത്യസ്തമായ രീതിയിൽ എഴുതാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ആലോചിച്ച് ഒന്ന് എഴുതി നോക്കിക്കേ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിലെ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പാഠഭാഗം നന്നായിട്ട് വായിക്കുക. ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സീ യു. ഗുഡ് ബൈ.